ഗായ്സ് പറ്റിച്ചു. കിട്ടിയാ സെമിയ അയ്യോ പോന്നട്ടെ അയ്യോ പോട്ടാ. ഇങ്ങനെ വരുമോ? ഡോളർ വരുമോ ഗ്യാസിന്റെ പേരിൽ? അയ്യോ പൊളിച്ച് പോട്ടാ. അങ്ങനെ ഇട്ടോണ്ടിട്ടാ മീനെടുത്തൂരാ. ആ ബാക്കി ഞാൻ പറഞ്ഞു ഏൽപ്പിച്ചോളൂ. ഗ്യാസ് കയറി. ചാടി ചാടി ചാടി. കണ്ണനെ വേണ്ട തിരിഞ്ഞടിക്കാനുള്ള സ്ഥലം ഇങ്ങോട്ടും ആ കണ്ണം പോയി. എന്നിട്ടാ കണ്ണം പോയി. അപ്പൊ ആ കണ്ണം ശരിക്കും പിടിക്കാൻ മടിയ വരും. റിയാസിന്റെ അവിടെ റിയാസാ ആ മതില് സാറായി. പെട്ടെന്ന് വരും തോന്നുന്നു ഡോളർ ഇട്ടാ. ആ പറ്റാ ആ പോറ്റാ സാധനം കിട്ടി. വെറുതെ റിസ്ക് എടുക്കാന്ന് കണ്ടെല്ലാം കിട്ടിയത് അതേറ്റിട്ട് പോയി. എന്റെ ഫോട്ടോ നടക്കേ പോരട്ടാ പോരട്ടാ. ഓന്റെ നെഞ്ചത്തേക്ക് തന്നെ ഇടുന്നത്. ഇവിടെ ഫോൺ എവിടെയാണ് മോനെ? എടാ ഏത് കവറിലാ? പിള്ളേര് വരുന്നാളേ പിള്ളേര് ശരി കടു പുറത്തിറങ്ങി.